നമസ്കാരം. സ്വന്തം മകന്റെ ഉയരത്തെ ശരീരവും തോളിൽ പേറിക്കൊണ്ട് ഹതഭാഗ്യനായ ആ പിതാവ് അവനെ രക്ഷിക്കാൻ കഴിയാതെ പോയ അതേ ആതുരാലയത്തിന്റെ വരാന്തകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനെന്നില്ലാതെ പാഞ്ഞു. ഇടയ്ക്കിടെ തോളത്ത് കിടക്കുന്ന മകനെ ഒന്ന് തിരിഞ്ഞു നോക്കും. കണ്ടുനിന്നവർക്ക് അവൻ മരിച്ചു എന്ന് തോന്നുകയേയില്ല. എപ്പോഴും എന്ന പോലെ തോളത്ത് കിടന്ന് ശാന്തനായി ഉറങ്ങുന്നു. അവൻ്റെ ദേഹത്തിന് ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഡോക്ടറോട് വന്നപ്പോഴേ പറഞ്ഞിരുന്നു നല്ല ചൂടുണ്ട്, പനി അധികമാണ്, ശ്രദ്ധിക്കണേ എന്ന്. കുഞ്ഞിനെ രക്ഷിക്കാനാവാത്തതിൻ്റെ സങ്കടം ഇടയ്ക്കൊക്കെ തികട്ടി വരുമ്പോൾ ദിനേശ് കണ്ണീർ തുടയ്ക്കും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിൽ നിന്നാണ് മറ്റൊരു സങ്കട വാർത്ത കൂടി വന്നിരിക്കുന്നത്. ലഖിംപൂരിനടുത്തുള്ള നീങ്കാവിലെ രമുവാപൂർ ഗ്രാമവാസിയാണ് ദിനേശ് കുമാർ. കൂലിപ്പണിക്കാരനായ ദിനേശിന് ഒരു മകനുണ്ടായിരുന്നു, 2 വയസ്സുള്ള ദിവ്യാംശു. കടുത്ത ജ്വരബാധയെ തുടർന്നാണ് അവനെ ദിനേശ് ലഖിംപൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ കഴിഞ്ഞ ബുധനാഴ്ച കുട്ടി മരണത്തിന് കീഴടങ്ങി. മകനുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ദിനേശിന് ആ മരണം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ചേതനയേറ്റ മകന്റെ ശരീരം കാണുന്തോറും അയാൾക്ക് ദുഃഖം അണപൊട്ടി. ഇതിനിടെ ഒരു നഴ്സ് വന്ന് രോഗി മരിച്ചു, ഇനി ആശുപത്രിക്കൊന്നും ചെയ്യാനില്ല. മരിച്ച ദിവ്യാംശുവിൻ്റെ കിടക്കയ്ക്കു വേണ്ടി ഗുരുതരാവസ്ഥയിലുള്ള മറ്റൊരു കുഞ്ഞ് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മകനെ ഒരു പുതപ്പിൽ പുതഞ്ഞെടുത്ത് തോളത്തിട്ടുകൊണ്ട് ദിനേശ് വാർഡിന് വെളിയിലേക്ക് ഇറങ്ങി. ഒപ്പം കണ്ണീരൊപ്പിക്കൊണ്ട് ദിവ്യാംശുവിൻ്റെ അമ്മയും. തിരിച്ച് ഗ്രാമത്തിലേക്ക് പോകാനുള്ള അനുവാദവും കാത്ത് ആശുപത്രി വരാന്തയിലിരുന്ന ദിനേശിനോട് ഹെഡ് നേഴ്സ് വന്ന് ഒരു കാര്യം പറഞ്ഞു. കുഞ്ഞിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടേ പോകാവൂ, ഇല്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുമെന്ന്. ആ വാക്കുകൾ കേട്ടപ്പോൾ തലയ്ക്ക് ഒരടി കിട്ടിയ അവസ്ഥയായിരുന്നു ദിനേശിന്. ജീവിതത്തിൻ്റെ ഒരേ ഒരു വെളിച്ചമാണ് കെട്ടുപോയത്. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി അവൻ്റെ കർമ്മങ്ങൾ ചെയ്യാനാണ് മനസ്സു പറയുന്നത്. എന്നാൽ സർക്കാർ പറയുന്നത് അവൻ മരിച്ചു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കടലാസ് കൂടി കൊണ്ടുപോകണമെന്ന്. മനസ്സിനെ ഒരുവിധം നിയന്ത്രിച്ചുകൊണ്ട് ദിനേശ് എഴുന്നേറ്റു. കുഞ്ഞിനെ ആർക്കും കൊടുക്കാൻ അയാൾക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. ആശുപത്രിയുടെ റിസപ്ഷനിലേക്ക് ചെന്ന ദിനേശിന് കാര്യങ്ങൾ അത്ര എളുപ്പം തീർക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. സർക്കാർ ആശുപത്രിയിലെ കാര്യങ്ങൾ മുറ പോലെ മാത്രമാണ് അവിടെ നടന്നിരുന്നത്. തൻ്റെ കുഞ്ഞ് മരിച്ചുപോയെന്നും ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒന്ന് പെട്ടെന്ന് ശരിയാക്കി തരണമെന്നും ദിനേശ് ആശുപത്രിയിലെ പല ഉദ്യോഗസ്ഥരോടും കാലുപിടിച്ച് പറഞ്ഞു നോക്കിയെങ്കിലും ആരും കരുണ കാണിച്ചില്ല. ചെല്ലുന്ന കൗണ്ടറുകളിൽ നിന്നെല്ലാം അയാളെ വേറെ ഏതെങ്കിലും കൗണ്ടറിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരുന്നു. ചില കൗണ്ടറുകളിൽ ആളേ ഇല്ലായിരുന്നു. അവിടെയൊക്കെ തൻ്റെ മകനെയും തോളിലേറ്റി ആ അച്ഛൻ കാത്തുനിന്നു. മണിക്കൂറുകൾ അവിടെ ഒറ്റക്കാലിൽ നിന്നിട്ടാണ് ദിനേശിനൊടുവിൽ ആശുപത്രി അധികൃതർ മരണ സർട്ടിഫിക്കറ്റ് അനുവദിച്ചതും അയാൾക്ക് തൻ്റെ മകൻ്റെ അന്ത്യകർമ്മങ്ങൾക്കായി തിരികെ ഗ്രാമത്തിലേക്ക് പോകാൻ കഴിഞ്ഞതും. ഈ ഓട്ടപ്പാച്ചിലിനിടയിലാണ് അവിടെ നിന്ന് ആരോ ഒരാൾ ദിനേശിൻ്റെ കണ്ണു നനയിക്കുന്ന ഈ ചിത്രങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതും. ചിത്രങ്ങൾ അതിവേഗം വൈറലായി. വിഷയം മീഡിയ ഏറ്റുപിടിച്ചതോടെ വിശദീകരണങ്ങളുമായി ആശുപത്രി അധികൃതർ രംഗത്തെത്തി. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ തങ്ങളുടെ ഭാഗത്തുനിന്നും പരമാവധി ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ യാതൊരുവിധ കാലതാമസവും സാധാരണഗതിക്ക് ഉണ്ടാകാത്തതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാകാം, അതേപറ്റി അന്വേഷിക്കുമെന്നാണ് ആശുപത്രിയുടെ CMS ആയ ഡോക്ടർ രാംകുമാർ വർമ്മ പറഞ്ഞത്. എന്നാൽ ദിനേശ് പറയുന്നത് മരണ സർട്ടിഫിക്കറ്റ് തരുന്ന കാര്യത്തിൽ മാത്രമല്ല, കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കും മരുന്നിനുമൊക്കെ തന്നെ ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നാണ്. കുഞ്ഞിനെ പരിചരിക്കുന്നതിൽ അവർ അനാസ്ഥ കാട്ടിയെന്നും ദിനേശ് ആരോപിക്കുന്നുണ്ട്. ഡോക്ടർമാർ വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ദിവ്യാംശു ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് ദിനേശ് ഇപ്പോഴും പറയുന്നത്. ന്യൂസ് ഡെസ്ക്, കെ വാർത്ത. 95 വർഷങ്ങളുടെ പാരമ്പര്യവും ഏറ്റവും വലിയ ആഭരണ ശേഖരവുമായി ഭീമയുടെ സംശുദ്ധി ഇനി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. നമ്മുടെ കാസർഗോഡ് ഇനി കസറും. ഭീമ ജ്വല്ലറി, പ്രസ് ക്ലബ് ജംഗ്ഷൻ, കാസർഗോഡ്.